അസ്സലാമുഅലൈക്കും. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു മീൻ പൊരിക്കുന്നത് കാണിച്ചു തരാനാണ്. ഇത് ഒരു അയിലച്ചമ്പാൻ മീനാണ്. ഇതിൻ്റെ വാലിൻ്റെ ഇവിടെ ഒരു ഇതുണ്ടാവും. അത് നമുക്ക് കത്രിയും കൊണ്ട് വെട്ടിക്കളയണം. ഇതൊരു 3/4 കിലോ മീനുണ്ട്. പിന്നെ ഇതിന് വേണ്ട സാധനങ്ങൾ: ചെറിയുള്ളി ഒരു 10 വെളുത്തുള്ളി ഒരു 5-6 എണ്ണം, 2 പച്ചമുളക്, പുളി ഒരു വാളംപുളി പിഴിഞ്ഞതാണ് ഒരു വലിയൊരു സ്പൂണ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, എണ്ണ. ഇത്രയും സാധനങ്ങളാണ് ഇതിന് വേണ്ടത്. ഇനി നമുക്ക് ഈ മീനൊന്ന് വരഞ്ഞെടുക്കാം. ഉപ്പും മുളകൊക്കെ ശരിക്കും പിടിക്കാനാണ് അങ്ങനെ വരഞ്ഞെടുക്കുന്നത്. ഇതുപോലെ എല്ലാം നമുക്ക് വരഞ്ഞെടുക്കാം. അപ്പോൾ ഞാൻ ഈ മീനൊക്കെ ഇവിടെ എല്ലാം വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒരു മിക്സി ജാറിലോട്ട് നമുക്ക് ഈ ചെറിയുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം ആഡ് ചെയ്ത് കൊടുക്കാം. കൂടെ മഞ്ഞൾപ്പൊടി ഒരു സ്പൂണ്, കുരുമുളക് പൊടി 2 സ്പൂണ്, 2 ചെറിയ സ്പൂണ്, മുളക് പൊടി 1 സ്പൂണ്, ഉപ്പ് ആവശ്യത്തിന്. ഉപ്പ് നമ്മുടെ ആവശ്യത്തിന് 1.5 സ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ കൂടെ ഞാനൊന്ന് മിക്സിയിൽ അരച്ചെടുത്തിട്ട് വരാം. നന്നായി അരയ്ക്കണം. ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇതിപ്പോൾ ഞാൻ ഇങ്ങനെ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ വെള്ളമൊന്നും ഞാൻ ആഡ് ചെയ്തിട്ടില്ല. ഇത് നമുക്ക് മീനിൽ പുരട്ടി വെക്കാം. ഈ പുളിവെള്ളം ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അയില മീനും അയിലച്ചമ്പാനും പുളിവെള്ളം ഇട്ടാൽ പുളി ഇങ്ങനെ ഗ്രേവി ആക്കിയിട്ട് 2 സ്പൂൺ ഇട്ടാൽ നന്നായിട്ടുണ്ടാവും. ബാക്കിയുള്ള മീനിലൊക്കെ ഈ ചേരുവ മാത്രം മതി. ഈ ചേരുവ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പോവാണ്. ഇതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായി ഒന്ന് പുരട്ടി കൊടുക്കുക. നല്ല ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ അയില മീനും അയിലച്ചമ്പാനും ഇങ്ങനെ പുളി എടുക്കണം. പക്ഷെ വേറെ മീനുകൾക്കൊന്നും പുളി ഇടണ്ട. എല്ലാവിടെയും തട്ടും പോലെ വേണം മസാല തേച്ച് പിടിപ്പിക്കാൻ. നല്ല ടേസ്റ്റ് ആയിട്ടുണ്ടാവും. അപ്പോൾ ഈ മസാലയൊക്കെ ഞാൻ ഇതുപോലെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഇനി 1 മണിക്കൂർ കഴിഞ്ഞിട്ട് എടുത്ത് പൊരിക്കാം. അപ്പോൾ ഈ മീനൊക്കെ നന്നായി മസാല പിടിച്ചിട്ടുണ്ട്. ഞാൻ 1 മണിക്കൂർ റെസ്റ്റ് വെച്ചാണ്. നമുക്ക് ഇനി ഇതൊന്നും വെളിച്ചെണ്ണയിലാണ് ഞാൻ പൊരിച്ചെടുക്കുന്നത്. കറിവേപ്പില ഉണ്ടെങ്കിൽ കുറച്ച് അടിയിലിട്ടാൽ നന്നായി ഉണ്ടാവും. എൻ്റെ കയ്യിൽ ഇപ്പോൾ അതില്ല, അതുകൊണ്ട് ഞാനിപ്പോൾ അത് യൂസ് ചെയ്യുന്നില്ല. നന്നായി പൊരിഞ്ഞ് വരട്ടെ. തീ ഒന്ന് കൂട്ടി വെച്ചിട്ട് നമുക്ക് പിന്നെ സിമ്മിലാക്കി വെക്കാം. 1 മിനിറ്റ് ഒന്ന് തീ നന്നായി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ 5 മിനിറ്റായി. അടിഭാഗമെല്ലാം നന്നായി വെന്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. വീണ്ടും തീ ഒന്ന് കൂട്ടി വെച്ചിട്ട് 1 മിനിറ്റ് കൂട്ടി വെച്ചിട്ട് വീണ്ടും ഒന്ന് കുറച്ച് വെക്കാം. ഇതായ മീൻ റെഡിയായി. ഇതൊന്നും മൊരിഞ്ഞ് കിട്ടിയാൽ മീൻ റെഡിയായി. ഇത്ര പണിയേ ഉള്ളൂ ഈ മീൻ പൊരിക്കാൻ. ഇതെല്ലാവരും
ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാനിവിടെ 4 മീൻ പൊരിച്ചിട്ടിട്ടുണ്ട്. അടുത്ത മീൻ പൊരിക്കാനിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ മീൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും. എരിവും പുളിയും ആ കുരുമുളകിൻ്റെയും ചെറിയ ഉള്ളിൻ്റെയും ഒക്കെ ടേസ്റ്റ് നല്ല ടേസ്റ്റ് ആയിരിക്കും. നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കൻ ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ ബൈ.